Hare हरे Krishna. कृष्णा। हरे कृष्ण माताजी। हरे कृष्णा हरे हरे कृष्ण। कृष्णा हरे कृष्णा हरे कृष्णा हरे माताजी। कृष्णा हरे हरे कृष्णा कृष्णा हरे कृष्ण राम कृष्ण हरे हरे राम हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण हरे कृष्ण कृष्ण कृष्णा हरे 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 राम हरे राम राम हरे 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 कृष्ण हरे हरे कृष्ण हरे राम हरे राम। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. हरे Pranam कृष्ण Mataji. माताजी। ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. हरे എല്ലാവർക്കും कृष्ण പ്രണാമം. प्रणाम माता हरे जी कृष्णा हरे माताजी प्रणाम। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ Pranam. हरे कृष्ण माताजी। ഹരേ കൃഷ്ണ. പത്താമത്തെ അധ്യായം എടുക്കട്ടെ. പത്താമത്തെ എടുക്കണ്ട മാതാജി. ഞാൻ ചെറുതാക്കിയിരിക്കാം. പത്താമത്തെ 43 42 പോയിന്റ് വരെ നമ്മൾ കണ്ടു അല്ലെ. ആരതി ദർശന ഉത്സവാഘോഷങ്ങള് 42 വരെ നമ്മൾ കണ്ടു. ഭക്തി തത്വത്തെ കുറിച്ചുള്ള ഉപരിത ചിന്തനങ്ങൾ, അതായത് എത്രാമത്തെ അധ്യായം, 9ാമത്തെ അധ്യായം വരെ അല്ലെ. 9ാമത്തെ അധ്യായം വരെ നമ്മൾ നോക്കി. ആദ്യത്തെ 18 പോയിന്റ് ഏതില് പറഞ്ഞു? 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. 8ാമത്തെ അധ്യായം 19ാമത്തെ പോയിന്റിന് മാത്രം ഒരു അധ്യായം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് 9ാമത്തെ അധ്യായത്തില് 20 മുതൽ 42 വരെയുള്ള പോയിന്റ്സ് ആണ്. നമ്മൾ 64 നിയാമക തത്വങ്ങളെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഈ 64 നിയാമക തത്വങ്ങളില് നമ്മളിപ്പോ 42 വരെ നമ്മൾ കണ്ടു. ഇനി 43 മുതല് 46 വരെ, 43, 44, 45, 46 4 കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ 10ാമത്തെ അധ്യായത്തില് പറയുന്നത് ഏതൊക്കെയാണ്? ശ്രവണം, ഭഗവത് കാരുണ്യത്തിന് വേണ്ടി അടുത്തത് 44ാമത്തെ, 45 സ്മരണം, ധ്യാനം. ഈ 4 കാര്യങ്ങളാണ് എന്തിൽ പറയുന്നത്? ഈ 10ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായങ്ങൾ. ഫസ്റ്റത്തെ ശ്രവണം, 43ാമത്തെ പോയിന്റ് എന്താണ്? ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. ശ്രവണം അല്ലെങ്കിൽ കേൾവി, കൃഷ്ണാവബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? ശ്രവണം എന്ന് പറയുന്നത്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവൻ ഹൃദയം ശുചിയും പവിത്രവുമായിത്തീരുന്നു. ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായിത്തീരുന്നു. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞു. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തിയുപാസനയിൽ പ്രവേശിക്കാൻ കഴിവുണ്ടാകുന്നു. കൂടെ ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ശ്രവണം നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള, സ്വയം ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണത് ശ്രവണം. കാരണം ആ ശ്രവണത്തിലൂടെ നമുക്ക് കൃഷ്ണാവബോധം നമ്മളിൽ വളരാനായിട്ട് സഹായിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? ശ്രവണം എന്ന് പറയുന്നത്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചീകരിക്കുന്നു, പവിത്രമായി തീരുന്നു. അപ്പൊ ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ശ്രവണം ഏതിലാണ് തുടങ്ങുന്നത്? ശ്രവണം എന്തിലാണ് ശ്രവണം? ഫസ്റ്റ് ശ്രവണത്തിലൂടെ തുടങ്ങുന്നത് എന്താണ്? നവവിധ ഭക്തി. നവവിധ ഭക്തി തുടങ്ങുന്നത് എങ്ങനെയാണ്? നവവിധ ഭക്തി ഏതൊക്കെയാണ്? നവവിധ ഭക്തി ഏതൊക്കെയാണത്? ശ്രവണം കീർത്തനം ആത്മനിവേദനം,
ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, പദസേവനം, ചന്ദനം, അക്ഷരാർത്ഥന മന്ത്രസേവനം വാർത്ത. അല്ലെ? അപ്പൊ ഈ ശ്രവണത്തിലൂടെയാണ് നമ്മുടെ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന? ശ്രവണാണ് നവവിധ ഭക്തിയില് ഫസ്റ്റ് പറയുന്നത്. അത് നമ്മളെ ഭക്തിയോപാസനയില് നമുക്ക് വളരെ വേഗം തന്നെ ഭക്തിയിലേക്ക് പ്രവേശിക്കാനായിട്ടും കൃഷ്ണാവബോധം വളർത്താനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ശ്രവണത്തിലൂടെ സാധിക്കും. ഇത് നമുക്ക് എല്ലാവർക്കും സ്വയം ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്ത് ഭക്താത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ അബോധാവസ്ഥയിൽ എത്തിയവന്റേതിന് തുല്യമാണ്. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാമെന്നതാണ് അതിന് കാരണം. അപ്പൊ ഗരുഡ പുരാണത്തില് ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലോകത്തുള്ള ഭക്താത്മാവിന്റെ സ്ഥിതി എങ്ങനെയാണ്? സർപ്പദംശനമേറ്റ അബോധാവസ്ഥയിലെത്തിയ ഒരുവന്റെ പോലെ. സർപ്പദംശനമേറ്റ അബോധാവസ്ഥയിലുള്ള വ്യക്തി, ആ വ്യക്തിയെ പോലെയാണ് ഒരു ഭക്താവസ്ഥ, ഭൗതിക ലോകത്തുള്ള ഒരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഒരു മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അബോധാവസ്ഥയെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാമെന്നതാണ് അതിന്റെ കാരണം. സർപ്പദംശനമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലും. തന്റെ സത്വത്തെയോ സിദ്ധാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെയെ കുറിച്ച് ഒന്നും അറിയാനാവാത്തനാകിയാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ നമ്മുടെ മൗലിക രൂപം? നമ്മൾ കാലത്തുനിന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാഗവതം ക്ലാസ്സിൽ അല്ലെ? നമ്മുടെ മൗലിക രൂപം എന്താന്ന് പറഞ്ഞു? ഭീഷ്മദേവൻ എന്താ പറയാ, കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ഭഗവാനെ ദർശിച്ച് മരണമടഞ്ഞവർക്കൊക്കെ എന്ത് സാധിച്ചു എന്ന് പറഞ്ഞു? അവർക്ക് അവരെ മൗലിക രൂപത്തിലെത്താനായിട്ട് സാധിച്ചു. നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? ഒരു മൗലിക രൂപമുണ്ടെന്ന് മനസ്സിലാക്കാം നമുക്കതിൽ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു സ്ഥായി ആയിട്ടുള്ള രൂപമുണ്ട്. ഇതെന്താണ്? നമ്മുടെ ടെമ്പററി ആയിട്ടുള്ള, സ്ഥിരമായിട്ടുള്ളതല്ല, അത് താൽക്കാലികമായിട്ടുള്ളൊരു രൂപമാണ്. ഏത്? ഇവിടെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്കുള്ളത് സ്ഥിരമായിട്ടുള്ളതല്ല. സ്ഥിരമായിട്ടുള്ള രൂപം നമുക്ക് എവിടെയുള്ളത്? ഭഗവാന്റെ ലോകത്താണുള്ളത്. പക്ഷെ അതിനെ കുറിച്ച് നമ്മൾ മറന്നുപോയി. നമ്മൾ അബോധാവസ്ഥയിലാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ്? മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ അവസ്ഥയാണ് നമ്മുടെ. കൃഷ്ണാവബോധം ഇല്ലാത്തതിനാൽ മൃതപ്രായം എന്ന് തന്നെ പറയാം. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്താണ്? മൃതപ്രായം എന്ന് പറയാം. സർപ്പദംശനമേറ്റ് മരിച്ചു എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവനെ മന്ത്രശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അതിന് പറ്റിയ മന്ത്രങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ കഴിവുള്ളവരുമുണ്ട്. അതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സർപ്പദംശനമേറ്റ ഒരു വ്യക്തിയെ മന്ത്രം കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാനായിട്ട് സാധിക്കും, മന്ത്രശക്തി കൊണ്ട്. അതിന് പറ്റിയ മന്ത്രവും അത് പ്രയോഗിക്കാൻ പറ്റിയ കഴിവുള്ളവരും ഉണ്ട്. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് ആ മന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് മാത്രം നമുക്ക് എന്ത് സാധിക്കും? ഭൗതിക ജീവിതത്തിന്റെ മാരകമായിട്ടുള്ള ഈ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രവും ശ്രവണവും. ശ്രവണത്തിനും അത്രയേറെ പ്രാധാന്യം ഉണ്ട്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭാഗവതം 4-ാം സ്കന്ധം 29-ാം അധ്യായം 40-ാം ശ്ലോകത്തിൽ പറയുന്നു, രാജൻ, ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാന്മാരുടെ ചന്ദ്രസമാനമായ മുഖത്ത് ഉദ്ഗളിക്കുന്ന വാഗ്മയമായ അമൃത നദീപ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല
ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമത്തിൽ നിന്ന് പോലും മുക്തനായി തീരും. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നതാണ്. എന്താണ്? ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശയായ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സംസാരിക്കുന്നിടത്ത് താമസിച്ച്, അപ്പൊ ആചാര്യന്മാര് ഭഗവാനെ കുറിച്ച് പറയുന്ന, ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന സ്ഥലത്ത്, സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാത്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തു നിന്നും വരുന്ന ആ വാഗ്മയമായ അമൃത നദീ പ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. അതായത് ആചാര്യന്മാര് അവരെന്താ ചെയ്യുന്നത്? അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും തമ്മില്. നമ്മൾ പറഞ്ഞില്ലേ, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച, അല്ലെ? ഭഗവത്ഗീതയില് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ അതേപോലെ ആചാര്യന്മാര് തമ്മില് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ താമസിച്ചുകൊണ്ട് അവരുടെ മുഖത്തു നിന്നും വരുന്ന ആ അമൃത നദീ പ്രവാഹത്തെ, ഭഗവാനെ കുറിച്ച് പറയുന്ന ആ ഓരോ വാക്കുകളും നമ്മൾ എന്ത് ചെയ്യാൻ? ചെവി കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവർ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായി തീരും. അപ്പൊ അവർക്ക് വിശപ്പും, ദാഹവും, ഭയവും, ദുഃഖവും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല ഭൗതികമായ അസ്തിത്വത്തിന്റെ വിഭ്രമത്തിൽ നിന്ന് മുക്തനായി തീരാനും അവർക്ക് സാധിക്കും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് പോലെ കൃഷ്ണാവബോധത്തിൽ അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാകൂ. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാകില്ല. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തില് അവസ്ഥിതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭൗതികമായ അഭിലാഷങ്ങളെല്ലാം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ, നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തികൾ ഉപേക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടണം. ശ്രേഷ്ഠമായതിലേക്ക് തിരിഞ്ഞാലേ നികൃഷ്ടമായ പ്രവൃത്തികളിൽ നമ്മൾ ഉപേക്ഷിക്കുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഈ സമയം ഒരു ക്ലാസ് കേൾക്കാൻ ഇരിക്കുന്നതിന് പകരം നമ്മൾ ചിലപ്പോ എന്ത് കണ്ടിരിക്കും? TV കണ്ടിരിക്കാം, വേറെ വെറുതെ മൊബൈൽ നോക്കിയിരിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ ശ്രേഷ്ഠമായ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത് എന്ത് ചെയ്യും? അതവിടെ മാറ്റിവെക്കും. അപ്പൊ നമുക്ക് കുറെ സമയമുണ്ട്. നമുക്ക് എന്താണ് പറയുന്നത്? നമ്മളെ സമയം അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ ചിലപ്പോൾ TV കാണാനോ അല്ലെങ്കിൽ മൊബൈൽ വെറുതെ ഇങ്ങനെ നോക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാനോ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ സമയം കളയാം. നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരായിട്ട് സംസാരിച്ചുകൊണ്ടും ഭഗവാനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ കേട്ടുകൊണ്ടും കീർത്തനങ്ങൾ കേട്ടുകൊണ്ടും നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ഇങ്ങനത്തേക്ക് തിരിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുക? അത്തരത്തിലുള്ള പ്രവർത്തികൾ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇത് സമയമില്ല എന്ന് വിചാരിച്ച് ഇത് ചെയ്യാതിരുന്നാലോ? പക്ഷെ നമ്മൾ ആ സമയം ചെയ്യുന്നത് എങ്ങനത്തെ പ്രവർത്തികളാണ്? ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ്. നേരെ മറിച്ച് നമ്മൾ ഇതിനോട് ഇത്തിരി പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തി നമ്മളെ കുറഞ്ഞു വരും. നമ്മൾ എന്ത് ചെയ്യത്? അത് നമ്മൾ കുറയ്ക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭൗതികമായിട്ടുള്ള നമുക്ക് കുറേശ്ശെ കുറയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോ എന്ത് ചിന്തിക്കുക? നമുക്ക് സമയമില്ല, നമ്മൾ എന്തെങ്കിലും കാര്യം ചിന്തിക്കുമ്പോൾ നമ്മൾ പറയും എനിക്ക് സമയം ഉണ്ടാവില്ല എന്ന് പറയാം. എന്നിട്ട് നമ്മൾ ചെയ്യണത് എന്താണ്? ഈ കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞാലോ ആ കാര്യത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതിന് സമയം കണ്ടെത്തും. അപ്പൊ നമ്മുടെ ഒരു ശ്രേഷ്ഠമായ ഒരു പ്രവൃത്തി നമുക്ക് ഏർപ്പെട്ടാലാണ് നമുക്ക് എന്ത് സാധിക്കുക? നികൃഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗമില്ലാത്ത പ്രവർത്തികൾ, നമുക്ക് അതുകൊണ്ട് നമുക്ക് ഉപയോഗം എന്ന് വെച്ചാൽ എന്താണ്? ആത്മീയമായ ഉന്നമനത്തിന് സഹായിക്കാത്ത പ്രവർത്തികൾ, അതിനെ നമുക്ക് തടയാനായിട്ട് സാധിക്കുക. ഭൗതിക ലോകത്തെ എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ ഈ ഭൗതിക ലോകത്ത് എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കീഴ്ത്തരം ശക്തിയുടെ, ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് എല്ലാവരും. ആ പ്രകൃതിയുടെ അനുസരിച്ചുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. ഒരിക്കലും ഒരു മിനിറ്റ്. എന്താ ഇവിടെ പറഞ്ഞത്? ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ നിസാര ആനന്ദങ്ങൾ താനെ മറക്കും. അപ്പൊ നമുക്ക് കൃഷ്ണൻ ചെയ്യുന്നത് പോലുള്ള എന്താണ്
ശ്രേഷ്ഠ ശക്തിയുടെ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനായിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ, അങ്ങനത്തെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിസാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ പറയുന്നു, അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തിയുപാസന ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. എന്ന് പറഞ്ഞ അതീന്ദ്രിയമായ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനില് ഭക്തിയുപാസന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ മഹാത്മ്യങ്ങളും ഗുണങ്ങളും സദാ കേൾക്കണം. ഭഗവാന്റെ മഹാത്മ്യങ്ങളും ഗുണങ്ങളും എന്തിലാ പറയുന്നത്? ഭാഗവതത്തിൽ അല്ലെ? ഭാഗവതം നിരന്തരം കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. ഇപ്പൊ ഭാഗവതത്തില് പറയുന്നത് എന്താണ്? 11-ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്, ഭഗവാനില് കലർപ്പറ്റ ഭക്തിയുപാസന ആഗ്രഹിക്കുന്ന വ്യക്തി, ഭക്തി ആഗ്രഹിക്കുന്നെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യണം? ഭാഗവതം ശ്രവിക്കണം. അത് പറയുന്നത് എന്താണ്? ഭാഗവതം കേൾക്കണം എന്നാണ് പറയുന്നത്. വായിക്കാന്നല്ല, കേൾക്കാൻ തന്നെ പറയണം. അപ്പൊ ആ ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? സർവ്വവിധങ്ങളായിട്ടുള്ള അമംഗളങ്ങളെയും, ഹൃദയത്തിലെ അമംഗളങ്ങളെ എല്ലാം ഹനിക്കാനായിട്ട് ശ്രവണത്തിലൂടെ സാധിക്കും. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഭഗവത് കാരുണ്യത്തിന് വേണ്ടി 44-ാമത്തെ പോയിന്റ്, ഭഗവത് കാരുണ്യത്തിന് വേണ്ടി 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാം പദ്യം ഇങ്ങനെ പറയുന്നു, ഭഗവാനെ, സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കാരണം. അപ്പൊ 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാനെ, സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന, ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന അതേസമയം തന്നെ ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും, അതേസമയം തന്നെ നമ്മൾ എന്താണ് മുന്നത്തെ നമ്മുടെ പൂർവ്വജന്മത്തിലെ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങൾ നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതൊരാളും എന്താണ് ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അയാളുടെ ന്യായമായ അവകാശമാണിത് തന്നെ ആണെന്ന് തന്നെ ഇതിന് കാരണം. അപ്പൊ ഭഗവാൻ എന്താണ്? ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ആദരപൂർണമായ പ്രണാമങ്ങൾ, ഭഗവാന് പ്രണാമം അർപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? അയാൾ വിമോചനത്തിന് അർഹത നേടും. അയാളുടെ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ കുറയ്ക്കാൻ അയാൾക്ക് സാധിക്കും. കാരണം അയാളുടെ ന്യായമായ അവകാശമായിട്ട് മാറും അത്. എങ്ങനെയാണെങ്കിൽ ഭഗവാന് പ്രണാമം ചെയ്യുകയാണെങ്കിൽ, ഗതകാലത്ത് ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരു വ്യക്തിയും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ഉയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ, ഭഗവാന് ആദരപൂർണമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് വിമോചനത്തിന് അർഹനാണ്. അയാള് വിമോചനത്തിന് അർഹത നേടാൻ ആ വ്യക്തിക്ക് സാധിക്കും. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കാരണം. അപ്പൊ അയാളുടെ ന്യായമായ അവകാശമാണെന്ന് പറയാം. അത് കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായിട്ടുള്ള അവകാശം തന്നെയാണെന്ന് പറയാം നമുക്ക്. ഇനി അടുത്തത് സ്മരണം. 45 സ്മരണം. ഏതു വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. അപ്പൊ ഏത് രീതിയിലും ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിൽ ഉറപ്പിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? സ്മരണം എന്ന് പറയാം. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു, ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ ഏത് വിധത്തിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായിട്ട്
മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തിന് നമുക്ക് എന്ത് പറയാം? സ്മരണം എന്ന് പറയാം. അതായത് ഭഗവാനുമായിട്ടുള്ള ബന്ധം അത് സ്ഥിരതയോടെ ദൃഢതയോടെ മനസ്സിൽ ഉറപ്പിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? സ്മരണം. എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണത്തിൽ പറയുന്നത് എന്താണ്? ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കൾക്കും എല്ലാ തരത്തിലുള്ള മംഗളങ്ങൾ അനുഭവിക്കാൻ അർഹതയായിത്തീരും. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് തന്നെ ജീവാത്മാക്കൾക്ക് എന്ത് കിട്ടും? എല്ലാ തരത്തിലുള്ള മംഗളങ്ങളും അനുഭവിക്കാനായിട്ട് ജീവാത്മാക്കൾക്ക് സാധിക്കും ഭഗവാന്റെ സ്മരണ കൊണ്ട് തന്നെ. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ സദാ സ്മരിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ജനനങ്ങളില്ലാത്ത, ജന്മവിഹീനനും ജന്മങ്ങളില്ലാത്ത നിത്യനായിട്ടുള്ള ഭഗവാനെ സദാ സ്മരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതേ കാര്യത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നതും എന്താണ്? ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ മരണസമയത്ത് അല്ലെങ്കിൽ ജീവിതകാലത്ത് ഭഗവാനെ സ്മരിക്കുന്നവൻ എന്ത് സാധിക്കും? എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അടുത്തത് 46 ധ്യാനം. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അപ്പൊ ധ്യാനം എപ്പോഴും ഏതിലാ വരുന്നത്? വിഷ്ണുവിന്റെ രൂപത്തില്, പരമാത്മാ രൂപത്തിലാണ് ധ്യാനം വരുന്നത്. അല്ലാതെ നിർവ്യക്തിഗത രൂപത്തിൽ ഒരിക്കലും എന്ത് വരുന്നില്ല? ധ്യാനം വരുന്നില്ല. പരമസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? എന്താണ് നമ്മൾ പറഞ്ഞ? ഫസ്റ്റ് തന്നെ ബ്രഹ്മ, പരമാത്മാ, ഭഗവാൻ. അതില് ധ്യാനം നമ്മൾ പറഞ്ഞു, പരമാത്മാവായിട്ട് ഭഗവാനെ ധ്യാനിക്കുക. കുറെ ജന്മങ്ങൾ എടുക്കാം, കുറെ നമ്മൾ എന്താണ് സമയം എടുത്തിട്ട് ഭഗവാനെ ധ്യാനിച്ച് ആ ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരം നേടുന്നത്. അപ്പൊ അതില് നമ്മൾ എന്താണ് ആ ധ്യാനത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ആ ധ്യാനം എങ്ങനെയാണ് നടക്കുന്നത്? ചതുർഭുജ രൂപത്തിലുള്ള വിഷ്ണു രൂപത്തിലാണ്, നാരായണ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്? ധ്യാനിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നിർവ്യക്തിഗതയോ ശൂന്യതയോ നമുക്ക് എന്ത് സാധിക്കില്ല? ധ്യാനിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ എന്ത് ചെയ്യണം അവിടെ ധ്യാനത്തിൽ പറയുമ്പോ? ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങള്, ഭഗവാന്റെ പ്രവർത്തനങ്ങള്, ഇതൊക്കെ ഇതിൽ മാത്രം ചിന്തിച്ചുകൊണ്ട് മനസ്സിനെ ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയണത്? ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല എന്ന് പറയണം. അപ്പൊ ധ്യാനം എന്ന് പറയുന്നത് നിർവ്യക്തിഗതമായിട്ടുള്ള കാര്യമല്ല, ശൂന്യമായിട്ടുള്ളതല്ല. ഭഗവാന്റെ ആ രൂപത്തെ, വ്യക്തി രൂപത്തെ, ചതുർഭുജധാരിയായിട്ടുള്ള ആ ഭഗവാനെയാണ് എന്ത് ചെയ്യുന്നത്? ധ്യാനിക്കുന്നത്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നൃസിംഹപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അപ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നൃസിംഹപുരാണത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നൃസിംഹപുരാണത്തിൽ പറയുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതെങ്ങനെയാണ്? അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതവുമായിട്ടാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ധ്യാനം എങ്ങനെയുള്ളതാണ്? അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ഭൗതിക സുഖദുഃഖങ്ങൾക്ക് അതീതമായിട്ടുള്ളതാണത്. പിന്നെ തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ഒരു ദുഷ്ടാത്മാവിന് പോലും എന്ത് സാധിക്കും? ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും ദുഷ്ഫലങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് ഈ ധ്യാനത്തിലൂടെ സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. എന്താ പറയുന്നത് ഇവിടെ? ഭഗവാന്റെ ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ നിരന്തരം ഭഗവാൻ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ, ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്നും മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? എന്തില് പറയുന്നതാണ്? ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ പറയുന്നതാണ്. കൃഷ്ണാവബോധത്തിൽ നിരതരായിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളെ കുറിച്ച് സ്മരിക്കുന്നവരുമായിട്ടുള്ളവര് പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്നും മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരും. അപ്പൊ
പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്നെല്ലാം മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നേടും. എങ്ങനെയാണെങ്കിൽ കൃഷ്ണാവബോധത്തിൽ നിരന്തരം നിരതരായി കൊണ്ടിരിക്കുന്നവർക്ക്, ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളെ കുറിച്ച് എപ്പോഴും സ്മരിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് പരിണിതമായിട്ടുള്ള പാപഫലങ്ങളിൽ നിന്നെല്ലാം മുക്തരായിട്ട് പവിത്രീകരണം സംഭവിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള യോഗ്യത നേടാനായിട്ട് അവർക്ക് സാധിക്കും. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്നത് തീർച്ച. അപ്പൊ ഭഗവാന്റെ ഹൃദ്യമായിട്ടുള്ള ലീലാവിലാസങ്ങളെ കുറിച്ച്, അത്ഭുത കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ധ്യാനിക്കുന്നവൻ എന്ത് സാധിക്കും? സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി തീരാമെന്നത് തീർച്ചയാണ്. ഇവിടെ എന്ന് പറഞ്ഞത് ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നതാണ്. ഭഗവാന്റെ കൃത്യമായിട്ടുള്ള ലീലാവിലാസങ്ങളെ കുറിച്ച്, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുതമായിട്ടുള്ള കർമ്മങ്ങൾ, ഭഗവാന്റെ ലീലകളെല്ലാം എങ്ങനെയാണ്? അത്ഭുതമായിട്ടുള്ളതാണ് അല്ലെ. നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടുള്ള, അചിന്ത്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ ലീലകൾ. അതിനെ കുറിച്ചെല്ലാം നിരന്തരം ധ്യാനിക്കുന്നവന് സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരാമെന്നത് തീർച്ചയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് തീരാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുദേവ് കി ജയ, നിതായ് ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇതില് എത്ര വരെ എടുത്ത്? 4 പോയിന്റ് വന്നു. ഇതിൽ നമ്മളാകെ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവുമല്ലോ അല്ലെ? രണ്ടാമത്തെ കൃഷ്ണാവബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം. ഒന്നാം ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണം കൊണ്ട് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ നമുക്ക് സാധിക്കും. അതായത് ഇവിടെ പറയുന്നുണ്ടല്ലോ, ശ്രവണത്തിന് നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നത് കൊണ്ട്, ഭഗവാന്റെ ലീലകളും കുറിച്ച് ശ്രവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭൗതികമായിട്ടുള്ള എല്ലാത്തിനും മോചനം നേടാൻ സാധിക്കുമെന്നും കൂടി സെന്റൻസ് കണ്ടത് വായിച്ചല്ലോ നമ്മള്. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ ശ്രവണത്തിന്റെ പ്രാധാന്യമല്ലേ മാതാജി വെച്ചിരിക്കുന്നത്? പുറത്തു കടക്കാൻ സാധിക്കും. അതായത് ഈ ശ്രവണത്തിന്റെ പ്രാധാന്യം ഹൃദയം ശുചീകരിക്കുകയും പവിത്രമായി തീരുന്നു എന്ന് എഴുതിയാൽ പറയും. ഹൃദയം ജീവിതത്തിൽ മാരകമായ അബോധാവസ്ഥയിൽ നിന്നും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയും. ബദ്ധാത്മാവിന്റെ സ്ഥിതി ബോധാവസ്ഥ ശ്രവണത്തിലൂടെ അതിന്റെ ബോധാവസ്ഥയിലെത്തി. അതായത് ഇതിൽ നമുക്ക് കുറെ പോയിന്റ് ഉണ്ട്. നിങ്ങളത് കുറച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എഴുതുക. ഇത് മുഴുവനും പകർത്തണ്ട്. കാരണം വെച്ചാൽ ശ്രവണത്തിന്റെ പ്രാധാന്യം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് ഇപ്പൊ അല്ലെ. ശ്രവണത്തിലുള്ള എന്താണെന്നുള്ളത് ഹൃദയം ശുചീകരിച്ച് പവിത്രമാകാനായിട്ട് സാധിക്കും. ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അത് കൂടാതെ കുറച്ച് പറയുന്നുണ്ട് ഇവിടെ ശ്രവണത്തിലൂടെ എന്താണ് കുറെ പറഞ്ഞ ശ്രവണത്തെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ശ്രവണം പറയുന്നത്. പിന്നെ ഭാഗവതത്തിന്റെ പൊന്നിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷ്ണന് ഫലപ്രദ ഭക്തിവിലാസന ആഗ്രഹിക്കുന്നാൽ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം എന്ന്. ഭാഗവതത്തിന്റെ 11-ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തിനെ കോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആചാര്യന്മാരുടെ ലീലകളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പറയുന്നുണ്ട് പരീക്ഷണോട്. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമാണ് ശ്രവണം. ഭൗതിക വിശപ്പും ദാഹവും ഭയവും ദുഃഖവും ഭൗതികമായ അസ്തിത്വത്തിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടും പറയുന്നുണ്ട് ശ്രവണം. കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമാണ് ശ്രവണം. പോയിന്റ് മാത്രമായിട്ട് എഴുതി വെച്ചാൽ മതി. അപ്പൊ ശ്രവണത്തെ കുറിച്ച് ഇപ്പൊ നമുക്ക് അറിയാലോ. അപ്പൊ അത് മനസ്സിലായതുകൊണ്ട് അത് അങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. പിന്നെ വന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? കൃഷ്ണനുമായുള്ള മനസ്സുറപ്പിച്ചില്ല ആ ബന്ധത്തിന്റെ സ്മരണ എന്ന്.
സ്മരണം ഭഗവാൻ കൃഷ്ണൻ സാധന പ്രമാണങ്ങൾ അർപ്പിക്കൽ. അദ്ദേഹത്തെ അവസാന സമയത്ത് ജീവിതത്തിന്റെ അവസാന കാലത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. സ്ഥിരവുമായി ഒരു മിനിറ്റ്. സ്മരണം എന്നാൽ എന്ത് പറഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് എന്ത് പറയാം? സ്മരണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായിട്ടുള്ള ബന്ധം മനസ്സിൽ ഉറപ്പിക്കുന്നതിന് നമുക്ക് സ്മരണം എന്ന് പറയാനായിട്ട് സാധിക്കും. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവൻ എന്ത് സംഭവിക്കും? എന്നതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളെയും മംഗളാനുഭവങ്ങളും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അതെവിടെ വായിച്ചു നമ്മള്? അവസാനം, അതായത് 119 പേജില് ശ്രവണത്തിന്റെ അവസാന ഭാഗത്ത് മാതാജി വായിച്ചത്. അത് വായിച്ചതാണ്. സ്മരണത്തിൽ തന്നെയാണ് ആ സ്മരണത്തിൽ തന്നെ 119 പേജില് ധ്യാനത്തിന് തൊട്ട് മുമ്പില്. അത് ഞാൻ കണ്ടു, പക്ഷെ ആ പോയിന്റ് ഞാൻ കണ്ടില്ല. മരണസമയത്ത് ജീവിതകാലത്തും അദ്ദേഹത്തെ സ്മരിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. തൊട്ടുമുകളിൽ ഞാൻ കണ്ടു. സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു അല്ലെ? എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണനെ സദാ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവന് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അത്രയും എഴുതിയാ പോരെ മാതാജി? എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു എഴുതിയാ പോരെ? അതെ. ധ്യാനത്തെ കുറിച്ച് എന്താ പറയുന്നത്? ധ്യാനം എന്നാൽ എന്താണ്? ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക. ഇതാണ് ധ്യാനം. ധ്യാനിക്കുമ്പോൾ ഭഗവാന്റെ നാരായണ രൂപമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് എപ്പോഴും. അപ്പൊ അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനിക്കുന്നത് ഏത് രൂപമായിരിക്കും? നാരായണ രൂപം. അതെ. നൃസിംഹ പുരാണത്തില് ധ്യാനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവത് പാദാരബന്ധങ്ങളെ കേന്ദ്രീകരിക്കുന്ന ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെടുന്നു. അതായത് ദുഃഖാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. അതായത് പറഞ്ഞ എന്താണ് അവിടെ? ധ്യാനത്തിലൂടെ അതീന്ദ്രിയവും മറ്റു ഭൗതികമായ സുഖദുഃഖാനുഭവങ്ങൾക്ക് അതീതനായിട്ട് നേടാൻ സാധിക്കും. ഒരു ദുഷ്ടാത്മാവിന് പോലും എന്ത് സാധിക്കും? ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് ധ്യാനം കൊണ്ട് സാധിക്കും. അതാണ് പറഞ്ഞ ധ്യാനവും ശ്രവണവും